ഇന്ന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ വിശ്വാസ പരിശീലനം ഈ വെർച്വൽ പ്ലാറ്റ്ഫോമിൽ നൽകുന്നതിൽ ഒന്നാം സ്ഥാനത്ത് അതിൻ്റെ മികവിലും അതിൻ്റെ സമർപ്പണത്തിലും മുന്നേറുന്നത് നമ്മുടെ മാവേലിക്കര ഭദ്രാസനത്തിലെ വിശ്വാസ പരിശീലന കാര്യാലയമാണ്. നിങ്ങൾ ഓരോരുത്തർ അച്ഛൻ്റെ കൂടെ നമ്മൾ എത്രാമത്തെ പാഠമോ പഠിക്കാൻ പോകുന്നത്? കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? കരുണവാനായ കർത്താവേ, അവിടുത്തെ വലിയ കൃപയ്ക്ക് നന്ദി പറയുന്നു. പഠിക്കുവാൻ മനസ്സിലാക്കുവാൻ നീ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നിനക്ക് നന്ദി പറയുന്നു. നമ്മൾ ഈ ആഴ്ച ഒരു പുതിയ അധ്യായം പഠിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ എന്താ പഠിച്ചത്? ദൈവപുത്രന് ജന്മം നൽകാൻ തെരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ സുവിശേഷത്തിൽ യേശു പഠിപ്പിക്കുന്നുണ്ട്. ഉടമ്പടി മിശിഹായും സഭയും തമ്മിലുള്ള പോലെയാണെന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇതെന്ന് നാം കണ്ടു. ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇത് യുവജനങ്ങളാണ്. മാവേലിക്കര ഭദ്രാസന വിശ്വാസ പരിശീലന പരിപാലന കാര്യാലയമായ പ്രബോധനയുടെ ഡയറക്ടർ പ്രിയ ബഹുമാനപ്പെട്ട വർഗീസ് കൊച്ചുകളി കിളച്ചൻ, ജോബിൻ പുളിവിളയച്ചൻ, പ്രബോധനയുടെ എക്സിക്യൂട്ടീവ് സെക്രട്ടറി ശ്രീ ഫിലിപ്പ് വള്ളികുന്നം, മതബോധന പ്രഥമ അധ്യാപകരെ, അധ്യാപകരെ, പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സത്യവിശ്വാസത്തെ അതിൻ്റെ പൂർണ്ണതയിലും തിരുസഭയോടുള്ള പ്രതിബദ്ധതയിലും കാത്തു സൂക്ഷിക്കുവാനും കൈമാറ്റം ചെയ്യുവാനുമുള്ള ദൈവീകമായ നമ്മുടെ കടമ കോവിഡ് 19 മഹാമാരിയുടെ വെല്ലുവിളി നിറഞ്ഞ ഈ കാലഘട്ടത്തിലും നമുക്ക് നിർവഹിക്കേണ്ടതുണ്ട്. കോവിഡ് 19 മഹാമാരിയുടെ പ്രത്യേക സാമൂഹിക പശ്ചാത്തലത്തിൽ ഓൺലൈൻ വിശ്വാസ പരിശീലനം ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കരുതലോടും ജാഗ്രതയോടും ജീവിക്കുന്നതോടൊപ്പം നമുക്ക് നമ്മുടെ വിശ്വാസ പരിശീലനം നിരന്തരമായി തുടരാം. മാമദിസ സ്വീകരിച്ച കത്തോലിക്ക വിശ്വാസികൾക്ക് നൽകപ്പെടുന്ന വിശ്വാസ സംബന്ധിയായ പരിശീലനമാണ് മതബോധനം. വേദപാഠം, വേദ ഉപദേശം, മതബോധനം തുടങ്ങിയ പദങ്ങൾ കാറ്റക്കസിസ് എന്ന ഇംഗ്ലീഷ് പദത്തിൻ്റെ തർജ്ജമയായിട്ടാണ് മലയാള ഭാഷയിൽ പ്രയോഗിക്കപ്പെടുന്നത്. കാറ്റക്കസിസ് എന്ന പദം ഗ്രീക്ക് ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് കടന്നു വന്നതാണ്. ആ നാമരൂപത്തിൻ്റെ ഉത്ഭവം ഗ്രീക്കിലെ കാറ്റക്കെയിൻ എന്ന ക്രിയാരൂപത്തിൽ നിന്നാണ്. അതിൻ്റെ അർത്ഥം മുഴങ്ങുക, ധ്വനിക്കുക, പ്രതിധ്വനിക്കുക എന്നൊക്കെയാണ്. ക്രിസ്തീയ വിശ്വാസ സത്യങ്ങൾ നവാഗതരെ വാമൊഴിയായി പഠിപ്പിച്ചിരുന്നതിനെയാണ് മതബോധനം എന്നതുകൊണ്ട് ആദിമസഭ ഉദ്ദേശിച്ചിരുന്നത്. പഠനോദ്ദേശം മാമദീസാ സ്വീകരണത്തിനുള്ള തയ്യാറെടുപ്പായിരുന്നു. മാമദീസാ സ്വീകരിച്ച് സഭയിൽ അംഗമാകുവാൻ ആഗ്രഹിച്ചവരെല്ലാം ഒന്നിച്ചു ചേർന്നാണ് പഠിച്ചിരുന്നത്. ഇപ്രകാരം ഒന്നിപ്പിക്കപ്പെട്ട പഠന സംഘത്തെയാണ് ജ്ഞാനസ്നാന സ്നാനാർത്ഥികളുടെ സംഘമെന്ന് വിളിച്ചിരുന്നത്. മാമദിസ സ്വീകരണത്തെ തുടർന്നും വിശ്വാസ പരിശീലനം നടത്തപ്പെട്ടിരുന്നു.
സ്വീകരിച്ച കൂദാശകളെക്കുറിച്ച് ആഴത്തിലുള്ള പഠനമാണ് ഇക്കാലത്ത് നടത്തിയിരുന്നത്. മതപഠനത്തിൻ്റെ മുഖ്യവേദി ആരാധനക്രമമായിരുന്നു. വിശുദ്ധ കുർബാനയോടനുബന്ധിച്ചാണ് വിശ്വാസ പരിശീലനം നടത്തിയിരുന്നത്. കാറ്റക്കസിസ് എന്ന പദത്തിൻ്റെ വാച്യാർത്ഥം സൂചിപ്പിക്കുന്നത് പോലെ വചനമായ ക്രിസ്തുവിനെ വിശ്വാസികളുടെ ഹൃദയത്തിൽ പ്രതിധ്വനിപ്പിക്കുന്നു. ഈ ഒരു പ്രക്രിയയായിരുന്നു വിശ്വാസ പരിശീലനം. ക്രിസ്തുവിലുള്ള വിശ്വാസവും അവിടുത്തെ പ്രബോധനങ്ങളും സകലരോടും അറിയിക്കുവാനുള്ള അതിയായ തീക്ഷ്ണതയാണ് അടിസ്ഥാനപരമായി മതബോധനം. മതബോധനം സഭയുടെ അവകാശവും ചുമതലയുമാണ്. സഭ എക്കാലത്തും മതബോധനത്തെ കടമയും അനുപേക്ഷണീയമായ അവകാശവുമായി കാണുന്നു. കൂടുതൽ കാണപ്പെടത്തക്ക മറ്റ് പ്രവൃത്തികളേക്കാൾ മതബോധനത്തിന് സഭ എത്രയധികം മുൻഗണന നൽകുന്നുവോ അത്രയധികം വിശ്വാസികളുടെ സമൂഹം എന്ന നിലയിൽ സഭ ശക്തിപ്പെടും. മതബോധനം ഇന്ന് 14-15 ഖണ്ഡികകൾ. മതബോധന രംഗം കാര്യക്ഷമമാകാൻ 3 വിഭാഗം വ്യക്തികളുടെ കൂട്ടുത്തരവാദിത്വം ആവശ്യമാണ്. 1 വിഭാഗം മാതാപിതാക്കളാണ്. സ്കൂളിലെ പഠനകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ മതപഠന ക്ലാസ്സുകളിലെ കാര്യങ്ങളും മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. പഠിക്കുന്ന കാര്യങ്ങൾ ജീവിത അനുഭവങ്ങളാക്കി കുഞ്ഞുങ്ങൾ മാറ്റുന്നതിൽ മാതാപിതാക്കളുടെ പങ്ക് വലുതാണ്. 2 വിഭാഗം മതാധ്യാപകരാണ്. ഉത്തമ ജീവിത മാതൃകയും ആത്മാർത്ഥമായ പരിശീലനവും നൽകുവാൻ എല്ലാ അധ്യാപകരും പരമാവധി പരിശ്രമിക്കണം. വിശ്വാസം പങ്കുവയ്ക്കുമ്പോൾ അത് വളരും. മതാധ്യാപകൻ പഠിപ്പിക്കുന്നത് കേവലം ടെക്സ്റ്റ് ബുക്കിനെ മാത്രം ആശ്രയിച്ചാവരുത്. സ്വജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ക്രിസ്തീയതയാണ് പഠിപ്പിക്കേണ്ടത്. 3 കൂട്ടുത്തരവാദിത്വം. നിർവഹിക്കേണ്ടത് സമർപ്പിതരാണ്. പ്രത്യേകിച്ച് വൈദികർ മതബോധന രംഗത്തിന് വലിയ ഊന്നൽ നൽകണം. ഒരിടവകയിൽ നടക്കുന്ന ഏറ്റവും പ്രധാന പ്രവർത്തനമാണ് വിശ്വാസ പരിശീലനം എന്ന ചിന്ത എല്ലാ നിമിഷവും ഉണ്ടാകണം. സ്വാർത്ഥ താല്പര്യങ്ങളോടെ മതാധ്യാപന രംഗത്തെ കടന്നു വരുന്നവരെ നിരുത്സാഹപ്പെടുത്തി ഒഴിവാക്കുവാനും വൈദികർ ജാഗരൂകരായിരിക്കണം. വിശ്വാസം ബോധ്യങ്ങളാക്കി മാറ്റുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം നമുക്കുണ്ട്. ബുദ്ധിയുടെ തലത്തിൽ ലഭിക്കുന്ന വിവരങ്ങൾ പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളുടെ ഉള്ളിൽ പതിയണം. സ്നേഹം, ത്യാഗം, സേവന മനോഭാവം തുടങ്ങിയ മൂല്യങ്ങൾ കുട്ടികളുടെ ഉള്ളിൽ പതിയണം. ഓരോ പാഠത്തിൻ്റെയും അവസാനം പറയുന്ന പ്രവർത്തനങ്ങൾ അടുത്ത ആഴ്ച വരുമ്പോൾ എത്രമാത്രം ചെയ്തുവെന്ന് ചോദിക്കണം. തിയറിയിൽ ഒതുങ്ങാതെ പ്രാക്ടിക്കൽ കൂടിയാകുമ്പോൾ ഉദ്ദേശിച്ച ഫലം ലഭിക്കും. വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് സംശയങ്ങൾ ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകണം. അവരുടെ സംശയങ്ങൾക്ക് അപ്പോൾ തന്നെയോ അടുത്ത ആഴ്ചയിലെങ്കിലുമോ മറുപടി നൽകുവാൻ മതാധ്യാപകർ പരിശ്രമിക്കണം. ആരോഗ്യപരമായ ചർച്ചകളും സംവാദങ്ങളുമെല്ലാം ആഴമായ ബോധ്യങ്ങളിലേക്ക് കുട്ടികളെ എത്തിക്കും. ഒരുമിച്ചിരിക്കുക, ഒരുമിച്ച് പ്രാർത്ഥിക്കുക എന്നതാവണം വിശ്വാസ പരിശീലനത്തിൻ്റെ രീതി. ഭദ്രാസനത്തിൻ്റെ മതബോധന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്ന വർഗീസ് ഉച്ചുകളിക്കൽ അച്ഛനെയും ജോബിൻ പുളിവിള അച്ഛനെയും പ്രബോധനയുടെ ഭാരവാഹികളെയും ഹെഡ്മാസ്റ്റർമാരെയും അധ്യാപകരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഓൺലൈൻ വഴിയുള്ള മതബോധന ക്ലാസ്സുകൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഇതിൻ്റെ വിജയത്തിനായി അധ്വാനിച്ച എല്ലാവരെയും, ക്ലാസ്സുകൾ എടുക്കുന്നവരെയും സാങ്കേതിക വിദഗ്ധരെയും കാരുണ്യവാനായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. സകല വിശുദ്ധന്മാരുടെയും പ്രത്യേകിച്ച് നമ്മുടെ സ്വർഗീയ മധ്യസ്ഥനായ ദൈവദാസൻ മറിവാനിയസ് പിതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. സ്നേഹപിതാവായ ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.